ജയിലറിൽ മമ്മൂട്ടി വില്ലനായിട്ട് വന്നായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ കഥ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കാരണം രജനികാന്ത് വിളിച്ചത് മമ്മൂട്ടിയെ തന്നെയായിരുന്നു ഈ ചിത്രത്തിൽ വില്ലനാകാൻ. അതിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിനിമയിൽ രജനികാന്തിന്റെ മകനെ അഭിനയിച്ച വസന്തരവി. ജയിലർ സിനിമയിൽ സംവിധായകൻ നെൽസൺ വില്ലനായി ആദ്യം മനസ്സിൽ കണ്ടത് മമ്മൂട്ടിയെ തന്നെയായിരുന്നുവെന്ന് നടൻ വസന്തരവി പറഞ്ഞു. ജയിലർ സെറ്റിൽ വെച്ച് രജനികാന്താണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്നും വസന്ത് ഒരഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ജയിലറിൽ രജനികാന്തിന്റെ മകന്റെ കഥാപാത്രം അവതരിപ്പിച്ചതും വസന്താണ്. വില്ലൻ കഥാപാത്രമായി മമ്മൂട്ടി സാറിനെ തന്നെയാണ് മനസ്സിൽ കണ്ടത്. രജനി സാർ തന്നെ സെറ്റിൽ വെച്ച് ഇക്കാര്യം എന്നോട് പറഞ്ഞിരുന്നു. മമ്മൂട്ടി സാർ ചെയ്താൽ നന്നായിരിക്കുമെന്ന് നെൽസണും പറഞ്ഞ ഉടനെ മമ്മൂട്ടി സാറിനോട് ഇക്കാര്യം സംസാരിച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിനുശേഷം കുറെ ആലോചിച്ചു. അവർ മലയാളത്തിൽ എത്രയോ വലിയ നടനാണ്. അവരെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനൊരു വേഷം ചെയ്യുന്നതിൽ തനിക്ക് തന്നെ വിഷമമുണ്ട് എന്ന് രജനി സാർ എന്നോട് പറഞ്ഞു. അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ഇങ്ങനെയൊരു നെഗറ്റീവ് റോൾ ചേരില്ലെന്ന് തനിക്ക് തോന്നിയെന്നും അതിനുശേഷം മമ്മൂട്ടി സാറിനെ വിളിച്ച് ഇത് വേണ്ട, നമുക്കൊരുമിച്ച് മറ്റൊരു പടം ചെയ്യാമെന്ന് പറഞ്ഞതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഞാനും അതിനെ പിന്തുണച്ചു. സാറും മമ്മൂട്ടി സാറും വീണ്ടും ഒരു പടം ഒരുമിച്ച് ചെയ്യണമെന്നും ഇപ്പോഴെടുത്ത തീരുമാനം ഉചിതമാണെന്നും ഞാൻ പറഞ്ഞു. മമ്മൂട്ടി സാറിനെ പോലെ ഒരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് യോജിച്ചൊരു വേഷമല്ല ഈ നെഗറ്റീവ് റോൾ എന്ന് രജനി സാറിന് തോന്നി. വസന്തരവി പറഞ്ഞത് ഇങ്ങനെയാണ്. സംവിധായകൻ നെൽസണും ഈ അടുത്ത് മമ്മൂട്ടിയെക്കുറിച്ച് അഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. വില്ലൻ കഥാപാത്രമായി മമ്മൂട്ടിയെ തന്നെ വേണം എന്നല്ല ഞാൻ ചിന്തിച്ചത് എന്നായിരുന്നു നെൽസൺ വെളിപ്പെടുത്തിയത്. മമ്മൂട്ടി സാർ തന്നെ വേണം എന്നല്ല, മറിച്ച് ഒരു വലിയ ആർട്ടിസ്റ്റിനെ തന്നെ കൊണ്ടുവരണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇതുപോലെ ആകില്ലായിരുന്നു. വിനായകന്റെ റോളിൽ ഒരു പുതുമയുണ്ട്. നെൽസന്റെ വാക്കുകൾ ഇതായിരുന്നു.